हरे कृष्णा हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकय चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम राम हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് അധ്യായം 2 നമ്മൾ തുടങ്ങി. കുറച്ച് ശ്ലോകങ്ങൾ നമ്മൾ നോക്കി അല്ലെ. എന്താണ് നമ്മൾ കണ്ടത്? എന്തൊക്കെയാ കണ്ടത് ഇന്നലെ രണ്ടാമത്തെ അധ്യായത്തില്? അർജുനനെ വഴക്കു പറയായിരുന്നു ഫസ്റ്റ് തന്നെ അല്ലെ ഭഗവാൻ രണ്ടാമത്തെ അധ്യായത്തില് അല്ലെ. അർജുനന് കുറച്ച് വഴക്കൊക്കെ കേട്ടു. പിന്നെന്തൊക്കെയാ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങള്, ഭഗവാൻ എന്ന വാക്കിന്റെ നിർവചനം നോക്കണാണ്. അത് വേണ്ട, അത് ക്വസ്റ്റ്യൻ പറയുന്നത് അതൊക്കെയാണ് പറഞ്ഞത്. അതായത് ഇന്നലെ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ഒന്നാമത് സാക്ഷാത്കാരത്തിനുള്ള 3 പരമസത്യത്തെ 3 ഭാവങ്ങൾ കണ്ടു. ഏതൊക്കെയാണ്? ബ്രഹ്മസാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ഇതാണ് നമ്മൾ നാലവസ്ഥകൾ പറഞ്ഞില്ലേ. പിന്നെ ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ജന്മമൃത്യു എന്തുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അതിനെ മാറ്റാൻ നമുക്ക് പറ്റില്ല എന്നും കൂടി കണ്ടു നമ്മൾ അല്ലെ. നമുക്ക് കുറെ പൈസ ഉണ്ടാക്കിയിട്ട് പൈസ കൊണ്ടൊന്നും ഇതിനെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇതിനെ ഈ ജന്മമൃത്യു ജരാവ്യാധിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. കുറെ ധനം നേടിയത് കൊണ്ടോ എന്ത് നേടികൊണ്ടും കാര്യമില്ല. അത് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മള് ഇന്നലെ കണ്ടത്. പിന്നെന്താ പറഞ്ഞത് ഇന്നലെ? ശരീരവും ആത്മാവിന്റെ ശരീരത്തിന്റെയും ആത്മാവിന്റെ ശരീരം നശിച്ചു പോകുന്നു. ശരീരം നശിക്കുന്നതാണ് ആത്മാവ് നാശമില്ലാത്തതാണെന്ന് കണ്ടു. പിന്നെ ആത്മാവ് എങ്ങനെയാണ്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര അഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്രാനം മുഖ്യതി. ആത്മാവ് എന്താണ് പറഞ്ഞത്? ആ ശരീരത്തില് കൊണ്ടിരിക്കും. അതിനുശേഷം ഉപയോഗിക്കാൻ പറ്റാതാവുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകുന്നു നമ്മൾ കണ്ടു. പിന്നെ അർജുനനോട് പറഞ്ഞു, നീ എന്ത് ചെയ്യണം? മാത്രാസ്പർശം. എന്താ പറഞ്ഞത് അവിടെ? സുഖദുഃഖങ്ങളെ അല്ലെ. സുഖം ദുഃഖങ്ങളും മഞ്ഞുകാലം വേനൽക്കാലം പോലെയാണ്. അത് വന്നും പോയിക്കൊണ്ടിരിക്കും. എന്ത് ചെയ്യാൻ പാടില്ല? നീ അതിനെ കുറിച്ച് ചെയ്യേണ്ടതായിട്ട് നമ്മള് ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടാകുന്നത്. അതിനെ സഹിക്കാൻ പഠിക്കാൻ പറഞ്ഞു കൊടുക്കുക അർജുനന് അല്ലെ. പിന്നെന്താണ് പറഞ്ഞത്? മുടിയിഴത്തുമ്പിന്റെ 10,000-1 ആത്മാവ്. പറഞ്ഞു നമ്മള് ആത്മാവിന്റെ വലിപ്പം എന്ന് പറഞ്ഞത് ഒരു മുടിയിഴത്തുമ്പിന്റെ നാരിന്റെ 10,000-1 ആത്മാവിന്റെ വലിപ്പം എന്നുള്ളതും നമ്മൾ കണ്ടു. പിന്നെന്താ കണ്ടത്? ഭൗതിക ശരീരത്തിന് മാത്രമാണ് നാശമുള്ളത്. ആത്മാവ് എന്ന് പറയുന്നത് നശിക്കാത്തതാണ് അല്ലെ. അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യാ? അസ്വസ്ഥനാകാതെ യുദ്ധം ചെയ്യാനായിട്ട് അർജുനനോട് പറയാണ് ഇവിടെ ഭഗവാൻ. 18ാമത്തെ ശ്ലോകത്തിൽ 20ാമത്തെ ശ്ലോകത്തില് ആത്മാവിന് 20ാമത്തെ ശ്ലോകം തൊട്ടെടുക്കണം അല്ലെ. നമ്മള് 20-21 എടുക്കണ്ടേ? 20ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു ഭഗവാൻ? അർജുനനോട് പറഞ്ഞു, പരമാത്മാവ് ആത്മാവ് ഒരിക്കലും ആത്മാവിനെത്തില്ല, ജനനമരണങ്ങളില്ല. അത് ഇതുവരെ ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ശരീരം നശിക്കുന്നു, പക്ഷെ എന്താണ്? ആത്മാവിന് എന്ന് പറഞ്ഞു. ആത്മാവിന് നാശമില്ല. പിന്നെ ആത്മാവും ജീവാത്മാവും പരമാത്മാവും എന്ന് പറയുന്നത് എങ്ങനെയാണ്? ശരീരമാകുന്ന വൃക്ഷത്തില് ജീവാത്മാവിന്റെ ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നതാണെന്ന് പറഞ്ഞു അല്ലെ. ഒരു വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളാണ് ആര്? ആത്മാവും ജീവാത്മാവും പരമാത്മാവും.
അതെ, ഇനിയിപ്പോ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദാവിനാശിനം നിത്യം പുരുഷം പാർത്ഥ കംഘാദയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചോദിക്കാൻ, അല്ലയോ പാർത്ഥ, അപ്പൊ നിനക്ക് മനസ്സിലായല്ലോ പറഞ്ഞതൊക്കെ അല്ലെ? അപ്പൊ ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണെന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുത്തു ഭഗവാൻ. അപ്പൊ എന്നിട്ട് ചോദിക്കണം, അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ആ ആത്മാവിനെ ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ സാധിക്കുമോ എന്ന് അർജുനനോട് ചോദിക്കുകയാണ്. കാരണം 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞ എന്താണ്? ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് നാശമില്ല. അപ്പൊ പിന്നത്തല് ഭഗവാൻ ചോദിക്കുകയാണ് എന്നിട്ട്, അപ്പൊ ഇങ്ങനെ നാശമില്ലാത്തതാണ് ആത്മാവെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരാൾക്ക് കൊല്ലാനും കൊലയ്ക്ക് പ്രേരിപ്പിക്കാനും സാധിക്കുന്നത് എന്ന് ഭഗവാൻ അർജുനനോട് ചോദിക്കുകയാണ്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. ഇവിടെ എന്താ പറയണത്? ഒരാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മരണശിക്ഷയ്ക്ക് വിധിക്കണം. അതായത് ഒരു കൊലപാതകി ഉദ്ദേശിക്കുക, ഒരു കൊലപാതകിക്ക് ഒരു ശിക്ഷ വിധിക്കാണ് ജഡ്ജി. ആ ഘാതകന് മരണശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ആ വ്യക്തി എന്താ ചെയ്യണത്? ആ ജഡ്ജി ആയിരിക്കുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തം, ആ ധർമ്മമാണ് അദ്ദേഹം അവിടെ ചെയ്യുന്നത്. നീതിശാസ്ത്രത്തിന് അനുസൃതമായിട്ടാണ് അദ്ദേഹം എന്തിനു വിധിക്കുന്നത്? ആ ഹിംസിക്കാനായിട്ട് ആ ശിക്ഷ നടപ്പാക്കാനായിട്ട് ആജ്ഞാപിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണ് ഇവിടെ പറയുന്നത്? ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷ വിധിക്കണം. അപ്പൊ ഈ ജന്മത്തിൽ തന്നെ അയാൾക്ക് എന്തിന് ശിക്ഷ കിട്ടി? അതിനുള്ള ശിക്ഷ കിട്ടി. അപ്പൊ വീണ്ടും അടുത്ത ജന്മത്തിൽ അയാൾക്ക് എന്ത് വേണ്ടി വരില്ല? ഈ ചെയ്തതിന്റെ ശിക്ഷ അയാൾക്ക് അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. വംസാതി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു പുതിയൊരു വേർഡ് നമ്മൾ പഠിക്കുകയാണ്, ദേഹി അല്ലെ? പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയതെടുത്ത് അണിയുന്നത് പോലെ, നമ്മൾ പഴകിയ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത് പോലെയാണ് ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങള്. ജീർണിച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതാവുന്ന സമയത്ത് ജീർണിച്ച് ഉപയോഗിക്കാൻ പറ്റാതാവും. അതായത് ആ ശരീരം കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കാതെ വരുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? പുതിയ ദേഹം സ്വീകരിക്കും. ദേഹി എന്ന് വെച്ചാല് ആത്മാവ് പുതിയ ദേഹം സ്വീകരിക്കും. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഒരിക്കലും ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? ഒരു ജീവാത്മാവിന് തന്നിഷ്ടത്തിന് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. എങ്ങനെ സാധിക്കത്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അതും സാധ്യമാകുന്നത്. എപ്രകാരമാണ് ഒരു സുഹൃത്ത് സ്വന്തം ആത്മമിത്രത്തിന്റെ ആ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നത്, അതുപോലെ പരമാത്മാവ് എന്ത് ചെയ്യാണ്? അണുമാത്രനായിട്ടുള്ള ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കണം. ഒരു വൃക്ഷത്തിലിരിക്കുന്ന ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് എന്താ പറയാ പക്ഷികളാണ് ജീവാത്മാവും പരമാത്മാവും. അപ്പൊ അവർ ഒരുമിച്ച് അവരടുത്താണ് ഇരിക്കുന്നത് നമ്മുടെ ഹൃദയത്തില്. അപ്പൊ അടുത്തിരിക്കുന്ന പരമാത്മാവ് എന്ത് ചെയ്യും? തൊട്ടടുത്തിരിക്കുന്ന ആ മിത്രത്തിന് ആ ജീവാത്മാവിന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കും. അല്ലാതെ ജീവാത്മാവിന് സ്വന്തം ഇഷ്ടത്തിന് എന്ത് സാധിക്കില്ല? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. അത് സാധ്യമാകുന്നത് എങ്ങനെയാണ്? പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ് അത് സാധ്യമാകുന്നത്. അപ്പോ പരമാത്മാവിന്റെ കാരുണ്യം ഇല്ലാതെ ഒരു ജീവാത്മാവിന് ഒരിക്കലും അടുത്ത ശരീരത്തിലേക്ക് പോകാൻ സാധിക്കില്ല. ആ പരമാത്മാവ് ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് അത് നിറവേറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരേ വൃക്ഷത്തിലാണ് രണ്ടുപേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിനു നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലയിൽ നിന്നും മുക്തനാകും.
അപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞ ഒരു പക്ഷി, രണ്ട് പക്ഷികള് ഒരു വൃക്ഷത്തിന്റെ കൊമ്പിൽ ഇരിക്കുകയാണ്. ആ വൃക്ഷത്തിൽ ഇരിക്കുമ്പോ എന്താണ്, ഒരു പക്ഷി എങ്ങനെയാണ്, ഭോക്താവായിട്ടുള്ള പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. ഉത്കണ്ഠകളും ദുഃഖവും നിറഞ്ഞിരിക്കുകയാണ് ആ ഒരു പക്ഷിക്ക്. പക്ഷെ അത് മാറാൻ എന്ത് ചെയ്താൽ മതി, തൊട്ടടുത്തിരിക്കുന്ന പരമപ്രഭു ആയിട്ടുള്ള പക്ഷിയെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. അപ്പൊ അദ്ദേഹത്തിന്റെ മഹിമകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ പക്ഷിക്ക് ക്ലേശത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. അവിടെ വ്യാകുലപ്പെട്ട് ഉത്കണ്ഠാകുലനോട് ദുഃഖിതനായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത് ആ പക്ഷി. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിന് ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന് നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ഒന്നും ആത്മാവിന് സാധിക്കില്ല. എത്ര ശാസ്ത്രീയമായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറിമുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. അപ്പൊ എത്ര അഡ്വാൻസ്ഡ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് അതുകൊണ്ടൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല, ആത്മാവിനെ മുറിക്കാനൊന്നും നമുക്ക് സാധിച്ചിട്ടില്ല. അച്ഛത്യോയമത്യോഹ്യോ യമ ക്ലത്യോ ശോഷ്യ ഏവച നിത്യ സർവഗതസ്ഥാണു രചലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ആത്മാവിനെ മുറിക്കാൻ സാധിക്കില്ല, ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിൽ കുതിർക്കാനോ ഉണക്കാനോ ഒന്നും കഴിയില്ല. ശാശ്വതനാണ്, സർവത ഗമിക്കാൻ കഴിവുള്ളവനാണ്. എന്താണ് സർവത ഗമിക്കാനായിട്ട്, അതിന് മാറാനായിട്ടില്ല. ഗമിക്കാന്ന് വെച്ചാൽ എന്താണ്, ഗമിക്കുക എന്ന് വെച്ചാൽ എന്താണ്, സർവഗത ഗമിക്കുന്നവനാണ്, സഞ്ചരിക്കുന്നവനാണ്. സർവഗത സഞ്ചരിക്കാനും കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ശാശ്വതനായിട്ടുള്ളതാണ്, സർവഗത ഗമിക്കാനായിട്ട് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറാൻ സാധിക്കും. പരിണാമങ്ങൾക്ക് എല്ലാം അതീതനാണത്, അജഞ്ചലനാണ്, നിത്യനുമാണ് ആര്, ആത്മാവ് എന്ന് പറയുന്നത്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ, അതായത് കൃഷ്ണന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ വ്യക്തിത്വമാർന്ന ഒരു ജീവാത്മാവ് ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല, പരമാത്മാവിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്, ചിലപ്പോ ഭഗവാന്റെ ആ ജ്യോതിസിൽ ലയിക്കാനായിട്ട് ചെയ്യും. പക്ഷെ ബുദ്ധിമാന്മായിട്ടുള്ള ജീവാത്മാക്കൾ എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ സംഗമത്തിനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോ പരമാത്മാവിൽ ലയിക്കാനായിട്ട് ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായി കഴിഞ്ഞ ആ ജീവാത്മാവ് എന്തിലേക്ക് ലയിക്കാം, ഒന്നുകിൽ ഭഗവാന്റെ ജ്യോതി പ്രസരണത്തിൽ ലയിക്കാം, അല്ലെങ്കിൽ ബുദ്ധിമാന്മാരാണെങ്കിൽ എന്ത് ചെയ്യും, അത്തരത്തിലുള്ള ജീവാത്മാക്കള് ഭഗവത് സംഗമത്തിനാണ്, ഭഗവത് സാക്ഷാത്കാരം നേടാനായിട്ട് അതിലേക്ക് കടക്കാനാണ് ശ്രമിക്കുന്നത്. അവ്യക്തോയമചിന്യോയമാവികാരോയം ഉച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാനുശോചിതുമർഹസി. അദൃശ്യനും അചിന്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ഈ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ അദൃശ്യനാണ്, അചിന്യനാണ്, മാറ്റമില്ലാത്തവനുമാണ് എന്ത്, ആത്മാവ് എന്ന് പറയുന്നത്. ഇത് അറിയുന്നത് കൊണ്ട് നീ എന്ത് ചെയ്യരുത്, ശരീരത്തെ കുറിച്ച് ഒരിക്കലും ദുഃഖിക്കരുത്. കാരണം ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണെന്ന് മനസ്സിലാക്കണം. ഒരു ശക്തിമത്തായ സൂക്ഷ്മദർശിനിയിലൂടെ കാണാനാവാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അത് അദൃശ്യനും തന്നെയാണ്. അതായത് ആത്മാവിന്റെ വലുപ്പം നമ്മൾ പറഞ്ഞില്ല, ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ ഒരംശമാണെന്ന് പറഞ്ഞു. അപ്പൊ അത്രയും എന്താണ് സൂക്ഷ്മമായിട്ടുള്ളതാണ് ആത്മാവ്. സൂക്ഷ്മദർശിനിയിലൂടെ പോലും കാണാനാവാത്ത വിധം സൂക്ഷ്മമാണ് എന്ത്, ആത്മാവ്. അതുകൊണ്ട് തന്നെ അത് അദൃശ്യനാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നത് അംഗീകരിച്ചേ പറ്റൂ. ആത്മാവിന് എന്തുണ്ട്, അവബോധമുണ്ട്, ബോധമുണ്ടെന്ന് പറയാണ്. അത് വേദങ്ങൾ ഘോഷിക്കുന്നു, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ
അത് നമുക്ക് ഉദാഹരണം നമുക്ക് പറയാൻ സാധിക്കില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലെവൽ 1 ഒരു കത്തി ഡോക്ടറുടെ കയ്യിൽ കത്ത് കിട്ടുന്നതും ഒരു കള്ളന്റെ കയ്യിൽ കത്തി കിട്ടുന്നതിനെ കുറിച്ച്. കാരണം ആത്മാവിന് ആ ബോധവും അവബോധവും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രണ്ടു പേരുടെ ഉള്ളിലും ജീവാത്മാവുണ്ട്. ഒരു ജീവാത്മാവ് അത് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കും, ഒരു ജീവാത്മാവ് അത് ജീവൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കും. അപ്പൊ എന്താണ്, ആത്മാവിന് എന്തുണ്ട്? ബോധവും അവബോധവും ഉണ്ട്. അഥ ചൈനം നിത്യജാതം വാ മന്യസേമൃതം തഥാപിത്വം മഹാബാഹോ നൈവം ശോചിതും അർഹസി. അതല്ല, ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് നിന്റെ വിശ്വാസമെങ്കിൽ അന്നേ തന്നെയും മഹാബാഹോ നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഇനി നീ വിചാരിക്കുകയാണ് ജീവാത്മാവ് മരിക്കുന്നുണ്ട് ജനിക്കുന്നുണ്ട് എന്നാണ് നിന്റെ വിശ്വാസമെങ്കിലും എന്നാലും നീ എന്ത് ചെയ്യണ്ട, നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയണം. അപ്പൊ ഇത്രയും നേരം പറഞ്ഞു കൊടുത്തു ആത്മാവിന് നാശമില്ലാത്തതാണ്, ശരീരം നശിച്ചു പോകാനുള്ളതാണ്, ആത്മാവ് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഭഗവാൻ അർജുനോട് പറയാണ്, ഇനി നീ അഥവാ നീ ചിന്തിക്കുന്ന പോലെ ആത്മാവ് ജനിക്കുന്നുണ്ട് മരിക്കുന്നുണ്ടാണ് നിന്റെ വിശ്വാസമെങ്കിൽ അപ്പോഴും നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. മഹാബാഹോ, കൈക്കരുത്തുള്ളവൻ, വൈദിക ധർമ്മത്തിനെതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതമാണ്. അപ്പൊ അവിടെ അർജുനൻ എന്താണ് ചെയ്യുന്നത്? അർജുനൻ ക്ഷത്രിയൻ ആയതുകൊണ്ട് തന്നെ വൈദിക സംസ്കാരമായിട്ടാണ് അർജുനൻ ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്? അർജുനനുണ്ട്. അല്ലാതെ നമ്മൾ ആധുനിക ശാസ്ത്രങ്ങളിൽ പറയുന്ന രീതിയിലുള്ള ചിന്തകളിലല്ല ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. ജാതസ്യാഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദ പരിഹാര്യർത്ഥേ നത്വം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ പറഞ്ഞെന്താണ്? ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ ജനിക്കും. അപ്പൊ നീ മരണമുണ്ട് ജനനമുണ്ടെന്നാണ് വിശ്വസിക്കുന്നതെങ്കിൽ എന്നാലും നീ എന്ത് ചിന്തിക്കുക? പറഞ്ഞത് മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളതും ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നുള്ളതും എന്താണ്? നിശ്ചയമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. വന്നിട്ട് വീണ്ടും പറഞ്ഞെടുക്കാണ്, അഥവാ നീ വിചാരിക്കുന്ന പോലെ മരിക്കുന്നു അല്ലെങ്കിൽ ജനിക്കുന്നതാണെങ്കിലും നീ വിഷമിക്കേണ്ട. കാരണം എന്താണ്? ജനിച്ചു കഴിഞ്ഞാൽ ഒരാൾ മരിക്കുകയും ചെയ്യും, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുകയും ചെയ്യും എന്നുള്ളത് ശരിയായ ഒരു കാര്യമാണ്, വസ്തുതയാണ്. അതുകൊണ്ട് അനിവാര്യമായിട്ടുള്ള നിന്റെ കൃത്യനിർവഹണത്തെ കുറിച്ച് നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പോ എപ്പോഴാണോ യുദ്ധം ചെയ്യേണ്ടി വരുന്നത്, ഹിംസ അത്യാവശ്യമായിട്ട് നടപ്പാക്കേണ്ടതായിട്ട് വരുന്നത്, ആ സമയത്ത് എന്താ ചെയ്യേണ്ടി വരും? അത് ചെയ്യേണ്ടതാണ്. ഇപ്പൊ ഭഗവാന് ശരിക്കും യുദ്ധം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ? അർജുനന് ഭഗവാനെ സംബന്ധിച്ച് ഭഗവാനായ ഒരു സുദർശന ചക്രം ഉണ്ടെങ്കിൽ ഭഗവാൻ എന്തും ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാന് ചെയ്യാൻ സാധിക്കായിട്ടൊന്നുമില്ല. എങ്കിലും എന്തുകൊണ്ടാണ് അവിടെ യുദ്ധം വരുന്നത്? കാരണം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ്. കാരണം എന്താണ്? കാരണം ഒരു ഹിംസ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് അത് നടപ്പാക്കാൻ വേണ്ടിയുള്ളതാണെന്ന് കൂടിയിട്ട് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയിട്ടാണ് അവിടെ എന്ത് വരുന്നത്? ആ യുദ്ധം അവിടെ നടക്കുന്നത്. യുദ്ധത്തിന്റെ ആവശ്യകതയെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. ചില സ്ഥലത്ത് സമൂഹത്തിൽ ആ നീതി പാലനത്തിന് നമുക്ക് അവിടെ യുദ്ധം അല്ലെങ്കിൽ ഹിംസ ആവശ്യമാണെങ്കിൽ അത് നടപ്പാക്കേണ്ടതാണെന്ന് കൂടിയിട്ട് ഇവിടെ ഭഗവാൻ കാണിച്ചു തരാണ്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താന്ത നിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവജാലങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? അപ്പോ ഈ സൃഷ്ടിയിലെ ജീവജാലങ്ങള് എന്താ പറഞ്ഞത്? ആരംഭത്തിൽ അതൊന്നും പ്രകടമാകുന്നില്ല, മധ്യത്തിലാണത് ആവിർഭാവം കൊള്ളുന്നത്. നശിപ്പിക്കുമ്പോൾ അത് വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? ഇനി ഒന്നുകൂടി പറയുന്നത് എന്താണ്? ഇവിടെ പറയണത് സൃഷ്ടിയിലെ ജീവജാലങ്ങള്, നമ്മള് ഭൗതിക പ്രപഞ്ചം സൃഷ്ടി വരുമ്പോ എന്താണ്? ആ സൃഷ്ടി വരുമ്പോ ജീവജാലങ്ങളൊന്നും ആരംഭത്തില് ഇല്ല. അതിനുശേഷമാണ് എന്ത് വരുന്നത്? ഈ ജീവജാലങ്ങളെല്ലാം ആവിർഭവിക്കുന്നത്. പിന്നീട് എന്ത് സംഭവിക്കുന്നുണ്ട്? നശിച്ചു പോകും. അതായത് നമ്മൾ ബ്രഹ്മാവിന്റെ ഒരു പകലായിട്ട് കൽപ്പമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ എന്താണ്? ഒരു രാത്രി വരുമ്പോ
ഇത് മുഴുവൻ എന്താണ്? ഭഗവാൻ ഒരു ശ്വാസം എടുക്കുമ്പോ, ഭഗവാന്റെ ഒരു ശ്വാസം എടുക്കുമ്പോ ഇത് മുഴുവനും ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. പിറ്റേ ദിവസം വീണ്ടും നേരം വെളുക്കുമ്പോ ഭഗവാൻ ശ്വസിക്കുമ്പോ എന്താണ്? ഇത് മുഴുവൻ വീണ്ടും വരാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും എന്താണ്? അപ്പൊ അത് ഇല്ലാതാകുന്നുണ്ട്, അത് പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കാൻ നിനക്ക് എന്തിന്റെ ആവശ്യമില്ല? വ്യസനത്തിന്റെ ആവശ്യമില്ല എന്ന് പറയണം. അത് നശിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ അതായത് ഭഗവാന്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അത് അവ്യക്തമാകണം. പിന്നെ അതവിടെ കാണുന്നില്ല. പിന്നെ വീണ്ടും പിന്നെ വരാണ് ചെയ്യുന്നത്. അപ്പൊ അതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നുണ്ട്? എല്ലാവർക്കും നാശം സംഭവിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാവരും വീണ്ടും ജനിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തിന്റെ ആവശ്യമില്ല? ഈ വ്യസനത്തിന്റെ ആവശ്യം നിനക്കില്ല എന്ന് പറയാണ്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്നാണ് വിളിക്കുന്നത്. ഈ ആത്മാവില് ഭഗവാനിൽ വിശ്വസിക്കാത്തവരെ എന്തിനാ പറയണത്? വൈദിക ധർമ്മത്തിലുള്ളവരെ പറയുന്നത് നാസ്തികർ എന്നാണ് പറയുന്നത്. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യഥാർത്ഥ്യമേയില്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണ്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് ഒരു ഉടുപ്പ് മാത്രമാണ്. ഇപ്പൊ നമ്മൾ രാവിലെ കുളിച്ച് ഒരു ഉടുപ്പിട്ടു, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുളിച്ച് വേറൊരു ഉടുപ്പിട്ട് കഴിഞ്ഞാൽ രാവിലെ കാണുമ്പോൾ നമ്മള് ഒരു ഓറഞ്ച് കളർ ഉടുപ്പിൽ നിൽക്കണം. അപ്പൊ രാവിലെ കണ്ട ആള് വിചാരിക്കുന്നതാണ് ആ ഓറഞ്ച് ഉടുപ്പിട്ട് നമ്മള്. ഉച്ചയ്ക്ക് കണ്ടപ്പോ നമ്മളൊരു ഗ്രീൻ കളറുള്ള ഉടുപ്പിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് കാണുന്നവരെന്ത് വിചാരിക്കും? ഗ്രീൻ കളറിൽ ഒരു ഡ്രസ്സ് ഇട്ട്. വൈകുന്നേരം നമ്മളൊരാൾ കാണുമ്പോൾ നമ്മളൊരു വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടിരിക്കണം. അപ്പൊ നമ്മൾ എന്താണ്? വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടൊരു വ്യക്തി അല്ലെ? അതേപോലെ തന്നെയാണ് ജീവാത്മാവിന്റെ കാര്യം. നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കും, ആത്മാവിന് നാശമില്ലാത്തതാണ്. നമ്മൾ ഈ ഒരു ജന്മത്തിൽ നമുക്കൊരു മനുഷ്യ ശരീരം കിട്ടി. അപ്പൊ നമ്മൾ എന്താണ്? ആ ജീവാത്മാവ് ഒരു മനുഷ്യനായിട്ട് കാണാണ്. അടുത്തൊരു ജന്മം ആ ജീവാത്മാവ് ഒരു പട്ടിയായിട്ട് ജന്മം എടുക്കുകയാണെങ്കിൽ ആ ജീവാത്മാവിനെ എങ്ങനെ കാണുന്നത്? പട്ടിയായിട്ടാണ് കാണുന്നത്. ഇന്നത്തെ ഒരു ജന്മം അത് പക്ഷിയായിട്ടാണ് എടുക്കണമെങ്കിൽ ആ ജീവാത്മാവിനെ ഒരു പക്ഷിയായിട്ടാണ് കാണുന്നത്. ഒരു സ്വപ്നം പോലെയാണത്. നമ്മൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം ഒരു വ്യക്തിയെ കാണുമ്പോൾ 3 രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ആ ജീവാത്മാവ് ഒരു ശരീരത്തില് ഒരു ജന്മത്തിൽ ഈ ഒരു ശരീരത്തിലായിരിക്കും, പിന്നത്തെ ജന്മം വേറെ ശരീരത്തിലായിരിക്കും, പിന്നത്തെ ഒരു ജന്മം വേറെ ശരീരത്തിലായിരിക്കും. അപ്പൊ ഈ ഭൗതിക ദേഹത്തിന് എന്തില്ല? യാഥാർത്ഥ്യമില്ല. കാരണം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു സ്വപ്നം പോലെയാണത് നമുക്ക് പറയാൻ സാധിക്കും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് ആ ശരീരം കിട്ടുന്നതെങ്കിലും ആ ശരീരം എന്താണ്? സ്ഥിരമായിട്ടുള്ളതല്ല. ഇന്ന് വേറെ ആയിരിക്കും, നാളെ വേറെ ആയിരിക്കും, മറ്റന്നാൾ വേറെ ആയിരിക്കും. അപ്പൊ ഉടുപ്പ് പോലെ അതിങ്ങനെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനൊരിക്കലും എന്തില്ല? ഒരു യാഥാർത്ഥ്യം ഇല്ല. സ്വപ്നം പോലെയാണെന്ന് പറയാം നമുക്ക്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്തി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈനമന്യേ ശൃണോതി ശ്രുത്യാ പേന്യം വേതന്ന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെ പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലരാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മറ്റു ചിലർക്കാണെങ്കിലോ മറ്റു ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കുകയാണ് ചെയ്യുന്നത്. ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടും ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണ്. അതിനെ ചിലവർ ആശ്ചര്യത്തോടെ വർണ്ണിക്കും, ചിലർ ആശ്ചര്യത്തോടെ കേൾക്കും, ചിലർക്ക് എത്ര കേട്ടാലും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഇത്രയും നമുക്ക് പറയുന്നത് അതിശയിപ്പിക്കുന്ന ഒന്നാണെന്ന് പറയാണ് ഇവിടെ. ഭീമാകാരമായ എന്തോ കാരണം അവിടെ പറയുന്നത്, ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ആത്മാവ് കുടികൊള്ളുന്നത് വിസ്മയകരമാണ്. അപ്പോ ഏറ്റവും ഒരു ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ, ഒരു ആനയുടെ ശരീരത്തിലും ആത്മാവുണ്ട്, ഒരു പടുകൂറ്റൻ വടവൃക്ഷത്തിലും ആത്മാവുണ്ട്. പിന്നെന്താണ്? അതിസൂക്ഷ്മങ്ങളായിട്ടുള്ള ജീവാണുക്കളിലും ഓരോന്നിലും എന്തുണ്ട്? ആത്മാവുണ്ട്. അത് നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ ആത്മാവിന്റെ വലുപ്പം നമുക്ക് പറഞ്ഞു, ഇത്രയും ചെറുതാണ് അത് ആത്മാവ് എന്ന് പറയുന്നത്. ആത്മാവ് ഒരു വലിയൊരു മൃഗത്തിലായാലും ഒരു വൃക്ഷത്തിലായാലും പിന്നെ അതുപോലെ തന്നെ എല്ലാ സൂക്ഷ്മമായ ജീവഗണങ്ങളിലും എല്ലാത്തിലും എന്തുണ്ട്? ഈ ആത്മാവുണ്ട്. അതൊരു ഇഞ്ച് സ്ഥലം മാത്രം വരുന്ന സ്ഥലത്ത് കുടികൊള്ളുന്നതാണ് ഈ ആത്മാവ്. എല്ലാത്തിലും അത് വിസ്മയിപ്പിക്കും, നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണത്. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കുന്നു. അപ്പൊ മായാമോഹിതരായിട്ടുള്ള ജനങ്ങൾ എന്താണ്? ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായി പോകുന്നു. അപ്പൊ ആത്മജ്ഞാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ
അവർക്ക് എന്താ സംഭവിക്കുന്നത്? ആ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്ന അത് അവരെ പരാജയത്തിലാണ് അവരത് കലാശിക്കുന്നത്. കാരണം അവര് മായയിൽ അകപ്പെട്ടത് കൊണ്ട് അവരുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് അവര് പ്രവർത്തിക്കുന്നത്. ആ ആത്മജ്ഞാനം നേടാത്തത് കൊണ്ട് തന്നെ അത് എന്ത് കിട്ടുന്നില്ല, പരിപൂർണത കിട്ടുന്നില്ല, പരാജയത്തിലേക്ക് അത് പോകാണ് ചെയ്യുന്നത്. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുതും അതേസമയം ഏറ്റവും ചെറുതുമാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതിക ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ബഹുഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. ഒരു പരിശുദ്ധ കൃഷ്ണ ഭക്തന്റെ അഹൈതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, വേറെ മാർഗമില്ല. അപ്പോ നമ്മൾ ഈ ഭൗതിക ബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് ചിന്തിക്കാൻ സാധിക്കുന്നില്ല? ചെറിയൊരു അണുവായിട്ടുള്ള ഈ സൂക്ഷ്മമായിട്ടുള്ള ഈ ആത്മാവിനെ ഏറ്റവും വലുതാകാൻ സാധിക്കുന്നുവെന്നും ഏറ്റവും വലുതും അതേപോലെ തന്നെ ചെറുതാകാൻ കഴിയുമെന്നുള്ള ചിന്ത ആർക്ക് വരുന്നില്ല? ഈ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് വരുന്നില്ല, നമുക്ക് മനസ്സിലാക്കാനായിട്ട് അത് സാധിക്കുന്നില്ല. ഒരു ഭക്തന്റെ, കൃഷ്ണ ഭക്തന്റെ അല്ലെങ്കിൽ ഒരു ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് മാത്രമേ ഒരാൾക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. വേറൊരു മാർഗത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. ഭക്തന്റെ കാരുണ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഗുരുവിന്റെ കാരുണ്യം അല്ലെ, ഒരു ഗുരുവിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലാതെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ എടുക്കുന്നത്? ഹരേ കൃഷ്ണ. ആരുമില്ലേ? ഇല്ല, സ്പീഡ് കൂടുന്നില്ല. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നതം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വ്യസനിക്കേണ്ടതല്ല. ഇനിയും അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. എന്താണ്? ഭാരത, ആ ഭഗവാനെ വിളിക്കാണ് അല്ലെ. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല, അതുകൊണ്ട് ജീവാത്മാവിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നീ എന്ത് ചെയ്യേണ്ട? ഒരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണ്. ഭൗതിക ശരീരത്തിന് അതീതമായ ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ ആത്മാവും എന്ന് പറഞ്ഞാൽ എന്താണ്? നാശരഹിതനാണ്, ശരീരം നശ്വരമായിട്ടുള്ളതാണ്. പിന്നെ യുദ്ധത്തില് നമുക്ക് ഹിംസയുടെ ആവശ്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ അത് ചെയ്തിരിക്കണം, സാധൂകരിക്കപ്പെടണം. ഒരിക്കലും എങ്ങനെയാവരുത്? സ്വന്തം ഇഷ്ടപ്രകാരം ആകരുത് അത് നടപ്പാക്കേണ്ടത്. ഒരു ഭൗതിക ശരീരത്തിന് അതീതമായിട്ടുള്ള ഒരു ആത്മാവുണ്ടെന്ന് നമ്മൾ ആരെ പ്രമാണമാക്കിയിട്ട് മനസ്സിലാക്കണം? ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ മനസ്സിലാക്കണം. കാരണം നമുക്കറിയാലേ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ ഒരിക്കലും നവയൗവനാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. ഭഗവാൻ എന്നില്ല ജനന മരണങ്ങളില്ല. ഭഗവാൻ ശാശ്വതനായിട്ടുള്ളതാണ്. ഭഗവാന് ജനന മരണങ്ങളില്ല. എപ്പോഴും ഭഗവാൻ എങ്ങനെയാണ് കാണപ്പെടുന്നത്? ഈ നവയൗവനത്തിലാണ് ഭഗവാൻ കാണപ്പെടുന്നത്. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട് അല്ലെ, ഇതൊക്കെയുണ്ട്, അവരുടെ മക്കളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? ഭഗവാൻ ആ യൗവനത്തിലാണ് ഭഗവാൻ കാണപ്പെടുന്നത്. ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായതുകൊണ്ട് ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ഈ ജരാനരകളൊന്നും ആരെ ബാധിക്കുന്നില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാന്റെ ശരീരം നശ്വരമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ആത്മാവും ശരീരവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. സ്വധർമാമപി ചാവേക്ഷ്യ ന വികമ്പിതുമർഹസി ധർമ്യാധി യുദ്ധേച്ഛേയോ അന്യക്ഷത്രിയസ്യാന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസനാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. അതിനാൽ വൈമുഖ്യം കൈവിടുക. ഇവിടെ എന്താ പറഞ്ഞ? അർജുനൻ ക്ഷത്രിയനാണ്. ഭഗവാൻ ഒന്ന് ഓർമ്മിപ്പിക്കാണ്, ക്ഷത്രിയൻ എന്ന നിലയിൽ നിനക്കുള്ള കർത്തവ്യം ആലോചിച്ചു കഴിഞ്ഞാൽ മതശാസാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല. ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നീ എന്താ ചെയ്യേണ്ടത്? നിന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അല്ലെ. അതിനേക്കാളും വലിയൊരു ഉത്തരവാദിത്തം നിനക്ക് ചെയ്യാനില്ല. അതിനാൽ നീ വൈമുഖ്യം കൈവിടുക. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? വൈമുഖ്യം കൈവിടുക. കാരണം നീ ഒരു ക്ഷത്രിയനാണ്, പ്രജകളെ സംരക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ നിനക്ക് അതിനേക്കാളും വലിയൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു കർമ്മം നിനക്ക് ചെയ്യാനില്ല. നീ എന്ത് ചെയ്യണം? നീ നിന്റെ വൈമുഖ്യം കൈവിട്ട് നീ യുദ്ധം ചെയ്യുക. ക്ഷത് എന്ന് വെച്ചാല് മുറിവേൽപ്പിക്കുക, ത്രായതേ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് പറഞ്ഞ ഉപദ്രവത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം പറഞ്ഞിരിക്കുകയാണ് ക്ഷത്
മുറിവേൽപ്പിക്കുക, ത്രായതെ രക്ഷപ്പെടുക. അപ്പൊ മുറിവിൽ നിന്ന് രക്ഷിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ആര്? ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അപ്പൊ സ്വധർമ്മം, നമുക്ക് 2 തരത്തില് സ്വധർമ്മം ഉണ്ട്. ഒന്ന്, നമുക്ക് ഇപ്പൊ നമ്മള് മുക്തനാകാത്തൊരു സമയമാണ് നമ്മൾ, അല്ലെ? ഒന്ന്, ഒരു വ്യക്തിക്ക് ബന്ധനത്തിൽ നിൽക്കാം, മുക്തിയിൽ നിൽക്കാം. അപ്പൊ ബന്ധനത്തിൽ നിൽക്കുന്നിടത്തോളം, അതായത് മുക്തനാകാത്തിടത്തോളം നമ്മുടെ സ്വധർമ്മം എങ്ങനെയാണ്? നമ്മൾ ആ ശരീരത്തിനനുസരിച്ച് മുക്തനാകാത്തിടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച്, അതായത് ധർമ്മത്തിനനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേണ്ടതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം. അപ്പൊ എന്നാലേ നമുക്ക് മുക്തി ലഭിക്കും. അപ്പൊ നമ്മളെ സ്വധർമ്മങ്ങൾ നമ്മൾ ചെയ്യുക 2 തരത്തിൽ പറയുമ്പോൾ, ഒന്ന് മുക്തി നേടുന്നതിന് മുന്നും, ഒന്ന് മുക്തി നേടുന്നതിന് ശേഷവും. അപ്പൊ മുക്തി നേടുന്നതിന് മുൻപ് എന്ന് പറയുമ്പോൾ, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ആ ശാരീരികമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കുറെ ധർമ്മങ്ങളുണ്ട്. അപ്പൊ നമ്മള് പറഞ്ഞെന്താണ് നമുക്കറിയാം, ഒരു നിയത കർമ്മങ്ങൾ. നമ്മൾ ഈ ഒരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമ്മളൊരു കുടുംബത്തില്, നമ്മുടെ സമൂഹത്തില് ഉള്ള ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിറവേറ്റുക. അതാണ് നമ്മൾ മുക്തനാകുന്നത് വരെ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റത്തെ സ്വധർമ്മം എന്ന് പറയുന്നത്. രണ്ടാമത്തേത്, മുക്തനായി കഴിഞ്ഞാൽ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. അപ്പൊ നമ്മുടെ സ്വധർമ്മം എന്താണ്? ഭഗവത് സേവനമാണ് നമ്മുടെ സ്വധർമ്മം പറയുന്നത്. അതുവരെ നമ്മുടെ സ്വധർമ്മം എന്താണ്? ഈ ഭൗതിക ലോകത്തില് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ കർമ്മങ്ങൾ, നമ്മൾ ഈ ഭൗതിക ജീവിതത്തില് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് ആ മുക്തനാകുന്നിടത്തോളം കാലം നമ്മളെ സ്വധർമ്മം പറയണത്. അപ്പൊ അത് ചെയ്ത് നമുക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങൾ, നമ്മളെ കർമ്മങ്ങളും ചെയ്യണം, ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ നിയത കർമ്മങ്ങൾ ചെയ്യാം, ഒപ്പം തന്നെ നമ്മൾ ഭഗവത് സേവനവും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിരുന്ന് നമുക്ക് എന്തിലേക്ക് കടക്കാം? മുക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമുക്ക് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങളൊക്കെ തന്നിരിക്കുന്നത്. കാരണം ആ വർണ്ണാശ്രമ വ്യവസ്ഥയിലൂടെ നമ്മൾ എന്താണ്, നമ്മൾ എവിടേക്കാ പോകുന്നത്? സാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അത് ആ സ്വധർമ്മം നമ്മൾ പാലിച്ചു കൊണ്ടിരുന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തിലേക്ക് കടക്കാം? മുക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും, ഭഗവത് സേവനമായിട്ട് മാറും. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയും. അപ്പൊ അതായത് വർണ്ണങ്ങളും ആശ്രമങ്ങളും എന്ന് പറയും. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശാരീര പ്രകൃതികൾക്ക് അനുസൃതമായ നിയത കർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിലാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ തന്നെ പറഞ്ഞത്, മനുഷ്യരുടെ ധർമ്മം എന്ന് പറയുന്നത് നിയത കർമ്മങ്ങള്, നമ്മൾ വർണ്ണാശ്രമ ധർമ്മം അല്ലെങ്കിൽ ശരീരപ്രകൃതിക്ക് അനുസൃതമായിട്ട് നമ്മുടെ ആ ഒരു ജന്മം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട നിയതമായ കർമ്മങ്ങൾ അതനുസരിക്കുക. അതാണ് എന്ത്? മാനവധർമ്മം. അതാണ് നമ്മുടെ മനുഷ്യരുടെ ധർമ്മം. അതിലാണ് ആരംഭിക്കുന്നത്. അത് ചെയ്ത് നമുക്ക് എന്തിലേക്ക് കടക്കാം? സ്വധർമ്മത്തിലേക്ക് നമുക്ക് സാക്ഷാത്കാരത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തേ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലെ ഒരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, നീ ഇപ്പൊ ഇവിടെ ഇരുന്ന് വിഷമിക്കാണ് അല്ലെ, പക്ഷെ യഥാർത്ഥത്തില് ക്ഷത്രിയന്മാർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര സന്തോഷാണ്. കാരണം എന്താണ്? യുദ്ധത്തില് സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അർജുനൻ ഇങ്ങനെ ഇരുന്ന് കരയാണ്, ഇപ്പൊ യുദ്ധം ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അർജുനോട് അറിയണ, നീയാണ് വിഷമിക്കുന്നത്. പക്ഷെ നിന്നെ പോലെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ക്ഷത്രിയർക്ക് ഭയങ്കര സന്തോഷാണ്. കാരണം സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നു പറയാണ്. എന്താണ് കാരണം? ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കലാണ്. അതിനുവേണ്ടി നിയമാനുസൃതമായി അവർക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പോ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയ ധർമ്മം. അതിനു വേണ്ടിയിട്ട് നിയമാനുസൃതമായിട്ട് അവർക്ക് എന്ത് ചെയ്യാം? അവർക്ക് യുദ്ധം ചെയ്യാവുന്നതാണ്. അപ്പൊ ആ യുദ്ധം ചെയ്തു കഴിഞ്ഞാല് എന്താ സംഭവിക്കുന്നത്? ഏത് വിധം ആലോചിച്ചാലും അർജുനന് പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം, യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി ഓർക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെയാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ യുദ്ധത്തിൽ ആ ക്ഷത്രിയൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ ക്ഷത്രിയൻ എന്താണ്? സ്വർഗ കവാടം തുറന്നിരിക്കും, സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കും നേരെ. അല്ലെങ്കിൽ ഇപ്പൊ അർജുനനെ വെച്ച് പറയണ, അർജുനൻ എന്തിനാ യുദ്ധം ചെയ്യുന്ന? രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെ. അർജുനൻ ആ രാജ്യം കിട്ടി രാജ്യം ഭരിക്കാൻ സാധിക്കും. അപ്പൊ ഏത് വിധത്തിൽ നോക്കിയാലും അർജുനന് ലാഭമുള്ളൂ അവിടെ. നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് പറയാ. കാരണം ഒന്നുകിൽ യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് രാജ്യം കിട്ടും, അഥവാ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാലോ നേരെ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനനോട് പറയുന്നത് എന്താണ്?
മറ്റുള്ളവരെല്ലാവരും ഈ ഒരു ഇങ്ങനത്തെ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണ്. അപ്പൊ നീയും ആണ് ഈ പറയുന്നത് എന്താണ് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. കാരണം ഏത് തരത്തിൽ നോക്കിയാലും ഇത് നന്മയ്ക്കുള്ളത് തന്നെയാണെന്ന് പറയാണ് ഇവിടെ. അഥ ചേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മ കീർത്തിം ച ഹിത്വാ പാമാമ വാപ്സസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അർജുനന്റെ സ്വധർമ്മം ചെയ്യാതെ വരാണ് ചെയ്യുന്നത് അല്ലെ. ഒരു ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അർജുനൻ തന്റെ സ്വധർമ്മം ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്ത് വരും? നിനക്ക് പാപം കയ്യേൽക്കേണ്ടതായിട്ട് വരും. കാരണം നീ നിന്റെ സ്വന്തം കടമ നിർവഹിക്കാത്തവനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നിനക്ക് പാപം കയ്യേൽക്കേണ്ടതായിട്ട് വരും. അപ്പൊ നിന്റെ യശസ് നഷ്ടപ്പെടും. ഇപ്പൊ ഇതുവരെ നിന്നെല്ലാവരും എന്താ പറഞ്ഞിരിക്കുന്നത്? യുദ്ധവീരനാണ്, പരംതപ എന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ശത്രുക്കളെ വിജയിക്കുന്ന, ശത്രുക്കളെ ജയിക്കാൻ സാധിക്കുന്നവൻ. അപ്പൊ നിന്റെ എന്ത് നഷ്ടപ്പെടാണ് അവിടെ? ആ യശസ് നിന്റെ നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ സ്വന്തം കടമ നിറവേറ്റാതിരുന്നു കഴിഞ്ഞാൽ ഈ സ്വധർമ്മം പാലിക്കാത്തവനായിട്ട് മാറും, നിന്റെ യശസ് നഷ്ടപ്പെടും, എന്ന് നിനക്ക് പാപം കയ്യേൽക്കേണ്ടതായിട്ട് വരുന്ന പറയുന്നത്. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുണ്ട്. ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് തനിക്കുള്ള കടമ നിറവേറ്റില്ലെന്ന് വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുന്നത്. അപ്പൊ അർജുനനെ സംബന്ധിച്ച് പറഞ്ഞാൽ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനൻ എന്തിലേക്ക് വേണ്ടി വരാ? നരകം പോകേണ്ടി വരാം. അപ്പൊ അർജുനൻ ഇപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ ആകെ ധർമ്മ സങ്കടാവും. ഇപ്പർ സൈഡിലതാണ് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ തന്റെ ഗുരു പിതാമഹന്മാർ ഇവരൊക്കെ വധിക്കേണ്ടി വരും. ഇപ്പുറത്താണെങ്കിലോ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നരകത്തിൽ പോകേണ്ടി വരും അല്ലെ. അർജുനനെ സംബന്ധിച്ച് ധർമ്മ സങ്കടത്തിൽ അർജുനൻ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നുപ്പോ. അപ്പൊ അർജുനന്റെ സൽകീർത്തി നഷ്ടപ്പെടും, നരകത്തിലേക്കുള്ള വഴിയൊരുക്കലാകും. പക്ഷെ മാത്രമല്ല എന്താണ്, നരകം പോകേണ്ടതായിട്ട് വരാണ് അർജുനന്. അപ്പൊ അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അവിടെ എന്ത് വരുന്നത്? അർജുനന് വരുന്നത് പാപമേൽക്കേണ്ടതായിട്ട് വരുന്നത് എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ പറയുന്നത്? അകീർത്തിം ചാപി ഭൂതാനി കഥയിഷ്യന്തി തേവയാം സംഭവാദിത്യ ചാകീർത്തിർ മരണാദത്തിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ ജനങ്ങളൊക്കെ നിന്നെ പഴിക്കുകയും ചെയ്യും. ഒരു വ്യക്തിക്ക് എന്താണ് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ളതാണ് എന്ത്? അപമാനം എന്ന് പറയുന്നത്. ഒരു മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. അപ്പൊ എല്ലാവരും നിന്നെ പഴിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് നിനക്ക് എന്ത് സാധിക്കില്ല? നിനക്ക് സ്വധർമ്മത്തിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് സാധിക്കില്ല. പോരിന് മുൻപ് തന്നെ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ പോരിന് മുന്നേ ഈ രണാങ്കണം വിട്ടുപോയി കഴിഞ്ഞാൽ നിന്നെല്ലാവരും ഭീരു എന്ന് വിളിക്കും. മരണത്തെക്കാൾ ദുഷ്കരമായ ഒരു അവസ്ഥയാണ് എന്ത്? ദുഷ്കീർത്തി എന്ന് നേടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ദുഷ്കീർത്തി ഭയദ്രണാതു പരതം മാംസ്യന്തേതോ മഹാരഥഃ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായി കരുതും. അപ്പൊ മാത്രമല്ല നിന്നെ പറ്റി എല്ലാവരും എന്താ വിചാരിക്കുക? നീ ഭയന്നിട്ടാണ് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതെന്ന് ഓപ്പോസിറ്റ് ഉള്ളവരല്ലേ, മഹാരഥന്മാരെല്ലാവരുള്ളവരൊക്കെ വിചാരിക്കും. അങ്ങനെ നിന്നെല്ലാവരും നിസാരനായിട്ട് കരുതും. അവാജിവാതാംശ ബഹൂൻ വതിഷന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം നികീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ്? അപ്പൊ ശത്രുക്കൾ നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ കുറിച്ച് അവര് പുച്ഛിക്കും. ഇതിൽ കൂടുതല് നിനക്ക് എന്താണ് ഉണ്ടാകാനായിട്ടുള്ളത്? ഭഗവാൻ ഇങ്ങനെ പറഞ്ഞ് അർജുനനെ കൊണ്ടുവരാണ് ഇങ്ങോട്ട് അല്ലെ. പിന്നെന്താ പറയണത്? ഹതോ വാപ്സ്യസി സ്വർഗം ജിത്വാ വാപോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി നീ രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് ഒന്നും കൂടി ഫൈനലി പറഞ്ഞു കൊടുക്കാണ്. നീ എന്ത് ചെയ്യാ?
ഒന്നുകിൽ നീ കൊല്ലപ്പെട്ടു, എന്നാലും കുഴപ്പമില്ല, നീ സ്വർഗത്തിൽ പോകാൻ പറ്റും നിനക്ക്. അല്ലെങ്കിൽ നിനക്ക് വിജയിച്ചു കഴിഞ്ഞ സാമ്രാജ്യം നേടാൻ സാധിക്കും. എന്തായാലും കുഴപ്പമില്ല, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുന്നു. ലാസ്റ്റ് ഭഗവാൻ ഫൈനലി ഒരു തീരുമാനം എടുക്കണ പോലെ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. നീ ഒരു തീരുമാനം എടുക്ക്. ഒന്നുകിൽ നീ സ്വർഗത്തിൽ പോകുന്നു വിചാരിക്കുക, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യും, നിനക്ക് രാജ്യം ഭരിക്കാൻ സാധിക്കുന്നു വിചാരിക്കുക. അപ്പൊ എന്തായാലും നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സുഖ ദുഃഖേ സമയ കൃത്വ ലാഭോ ജയോ തഥോ യുദ്ധായ യുജസ്യ നൈവം പാപ്മാവ വാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ എന്ത് ചെയ്യണം? യുദ്ധം ചെയ്യാനായിട്ട് അർജുനനോട് പറയാണല്ലേ ഭഗവാൻ. പക്ഷെ നീ എങ്ങനെ ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം നീ ആഗ്രഹിക്കാൻ പാടില്ല. അത് സന്തോഷമായാലും നഷ്ടമായാലും ലാഭമായാലും സന്താപമായാലും ജയമായാലും തോൽവിയായാലും അതിനെക്കുറിച്ച് നീ ഓർക്കരുത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും എന്തേൽക്കില്ല, പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം നീ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നതേയില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയാകണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിൽ അതിൽ സന്തോഷമോ സന്താപമോ ലാഭമോ നഷ്ടമോ സുഖമോ ദുഃഖമോ ജയോ പരാജയോ ഒന്നും വരുന്നില്ല. ചെയ്യുന്നതൊക്കെ ആർക്ക് വേണ്ടിയായിരിക്കണം? ഭഗവാന് വേണ്ടിയായിരിക്കണം. അത് മാത്രമാണ് വേണ്ടത്. ആ ഒരു അവബോധം നമ്മള് ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ അവബോധം വരുന്നത്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, ആരോടും ബാധ്യതയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക്, അതിൽ പൂർണ്ണമായിട്ട് മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിക്ക് മറ്റുള്ളവരോട് കടപ്പാടോ ബാധ്യതയോ ഉണ്ടാകുന്നില്ല. ഹരേ കൃഷ്ണ. ബുദ്ധിമുട്ടില്ലല്ലോ അല്ലെ? മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലേ? ഇല്ല ബുദ്ധിമുട്ടില്ല. ഓക്കെ. ഏഷതേ പിഹിത സംഖ്യേ ബുദ്ധിർ യോഗേതി മാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് ഞാൻ വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും വിമുക്തനാകാം. അപ്പൊ ഇതുവരെ എന്താ പറഞ്ഞത്? അപഗ്രഥനാത്മകമായിട്ടുള്ള പഠനത്തിലൂടെ ഈ ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി ഫലം ആഗ്രഹിക്കാതെ ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വിവരിക്കുന്നത് കേൾക്കൂ. അപ്പൊ ഇത് അറിഞ്ഞ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് കർമ്മബന്ധനങ്ങളിൽ നിന്ന് വിമുക്തനാകാനായിട്ട് സാധിക്കും എന്നിവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം. ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെയും യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ ആത്മാവിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചും ഒക്കെ വിവരിക്കുന്ന ശാസ്ത്രമാണ് എന്ത്? സാഖ്യയോഗം എന്ന് പറയുന്നത്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം എന്താണ്? ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ് എന്ന് ഇവിടെ പറയാണ്. ഇനി എന്തിനെ കുറിച്ച് പറയാണ്? ഇനി ഭക്തിയോഗത്തെ കുറിച്ച് പറയാണ് അല്ലെ. നേഹാ വിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ യുദ്ധമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നു. അപ്പൊ നഷ്ടവും ലാഭവും ഒന്നും ഇതിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റം നമുക്ക് എന്താണ്? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷ നൽകുകയാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല. അവ ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നുമില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തെ കുറിച്ച് പറയാണ്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന, ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങള് നമുക്ക് എന്തുണ്ടാക്കുന്നില്ല എന്ന് പറയുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതായതുകൊണ്ട് അത് അതീന്ദ്രിയമായ വൈശിഷ്ട്യം അതിനുണ്ട്. അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. മാത്രമല്ല ദേഹനാശത്തിന് ശേഷവും അത് നിലനിൽക്കുന്നതാണ്. നമ്മൾ ദേഹം നശിച്ചു പോയാലും കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്താണ്? അത് നിലനിൽക്കുക. അത് 1% ആണെങ്കിൽ പോലും അതിനെന്ത് കിട്ടും? പൂർണ്ണമായ ഫലം നമുക്ക് ലഭിക്കും.
അപ്പൊ നമുക്കറിയാം, നമ്മൾ പറയാറുണ്ടായിരുന്നു എന്താണ്, നമുക്കിപ്പോ ഒരു പഠിക്കുകയാണെങ്കിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാല് അടുത്തൊരു ജന്മം, നമ്മൾ മരണപ്പെട്ട അടുത്തൊരു ജന്മത്തിൽ നമുക്ക് അത് ഉപയോഗിക്കാൻ സാധിക്കില്ല. നമ്മൾ ആദ്യം പുതിയ നമ്മൾ പഠിച്ചു തുടങ്ങണം. പക്ഷെ നമ്മള് ആത്മാവിന്റെ പ്രവർത്തനങ്ങൾ, അതായത് ആത്മസാക്ഷാത്കാരത്തിന് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളാണെങ്കിൽ എന്താണ്, എവിടെയാണോ നമ്മൾ നിർത്തിയത് അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല, ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. ദേഹനാശത്തിന് ശേഷവും ആ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ ഭഗവാൻ പറഞ്ഞു തരാണ്. വ്യവസായാത്മിക ബുദ്ധിരേഖേഹ ഗുരുനന്ദന ബഹുശാഖ ഹനന്താശ ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരെങ്ങനെയാണ്? ദൃഢനിശ്ചയമുള്ളവരാണ്, നിശ്ചയദാർഢ്യമുള്ളവരാണ്. ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ച് പറയുന്നത്? ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ച് പറയുന്നത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിൽ പോകുന്നവര് നിശ്ചയദാർഢ്യമുള്ളവരാണ്. അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം. എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാനെ പ്രാപിക്കുക, പരമപദ പ്രാപ്തി. ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയാണ്, എവിടേക്ക് പോകണമെന്ന് അവർക്കറിയില്ല. അങ്ങനെയുള്ള ഒരു ബുദ്ധിയായിരിക്കും ദൃഢനിശ്ചയമില്ലാത്തവർക്ക്. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. പൂർവജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയായ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്നൊരു ഭാവങ്ങളില്ല. കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടരായിക്കൊള്ളും. അപ്പോ എന്താ പറയുന്നത് ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത്, കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന്റെ പരിപൂർണതയുടെ ഉന്നതിയിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢവിശ്വാസത്തെ നമുക്ക് എന്ത് പറയാം? വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയാനായിട്ട് സാധിക്കും. പൂർവജന്മങ്ങളില് നമ്മൾ ചെയ്ത നല്ലതോ ചീത്തയായിട്ടുള്ള കർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്ന കാമ്യകർമ്മങ്ങൾ വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ എന്ന് പറയാം. കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പ്രവർത്തികൾ എന്താണ്? എല്ലാം നിരപേക്ഷ തലത്തിലാണ്. അതിലെന്തില്ല? നന്മ തിന്മകളോ ലാഭമോ നഷ്ടം അതൊന്നും വരുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ സാധിക്കും. അതായത് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി ചെയ്യുന്നതെല്ലാം ആരുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തിക്കാണ് ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിക്ക് സ്വന്തം കുടുംബത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? സേവനം ചെയ്യാനായിട്ട്, എല്ലാവരെയും സന്തോഷിപ്പിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കാം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളുമായിട്ട് ഇടപഴകുന്ന നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് ഇപ്പൊ ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വ്യക്തിയാകാം, കുടുംബമാവാം, സമൂഹമാവാം, രാഷ്ട്രമാവാം, എല്ലാവരെയും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർക്കൊക്കെ സേവനം അർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യനെ കൃഷ്ണാവബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു. അപ്പൊ ഈ കൃഷ്ണാവബോധത്തില് പരിശീലനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം. ആ ഗുരുവിന്റെ നിർദ്ദേശത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കുക? ഭംഗിയായിട്ട് കൃഷ്ണാവബോധം അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും. കാരണം ഗുരു സന്തോഷിച്ചു കഴിഞ്ഞാൽ ആരും സന്തോഷിക്കും? ഭഗവാനും സന്തോഷിക്കും. ഭഗവാൻ തന്നെയാണ് ഗുരു എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെയാണ് ഗുരു. നമ്മള് ഭൗതിക ലോകത്തിൽ, നമ്മൾ ഈ ഭൗതിക പ്രകൃതി, ഭൗതിക ലോകത്തില്, നമ്മള് കലിയുഗത്തില് നമ്മളിപ്പോ നമുക്ക് ഭഗവാൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരുവിലൂടെയാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്. അപ്പൊ ആ ഒരു ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ നമുക്ക് കൃഷ്ണാവബോധം ഭംഗിയായിട്ട് പരിശീലിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഇതിലെന്താ പറഞ്ഞത് ഈ ശ്ലോകത്തിൽ? അപ്പൊ നമ്മള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആരാവാം, നമ്മുടെ കുടുംബമാകാം, സമൂഹമാകാം, വ്യക്തിയാകാം, എല്ലാവരും നമുക്ക് സന്തോഷിപ്പിക്കാനായിട്ട് സാധിക്കും. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. 45 വരെ എടുക്കട്ടോ. യാമി മാം പുഷ്പിതാം വാചം പ്രവദന്ത്യാപി പശ്ചിതഃ വേദാവാതാരത പാർത്ഥ നാന്യദസ്തീതി വാദിനഃ കാമാത്മാന സ്വർഗപരാ ജന്മ കർമാ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യാഗതിം പ്രതി. സ്വർഗലോക പ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ
ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വർഗപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടിയിട്ട് വിവിധ കർമ്മങ്ങള് ഫലകാംക്ഷയോടെ കർമ്മം ചെയ്യും. അപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് വേദഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ, അതായത് ഫലങ്ങള്, പ്രവർത്തനങ്ങള്, പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മം, പുണ്യമായ ജന്മം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഫലം ആഗ്രഹിച്ചുകൊണ്ട് പല കർമ്മങ്ങൾ ചെയ്യും. അതായത് പുണ്യഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കർമ്മം ചെയ്യും. അത് വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്തരത്തിലുള്ള കർമ്മങ്ങളിൽ ആരാസക്തരാകാണ്? അല്പബുദ്ധികൾ ആസക്തരാകാണ് ചെയ്യുന്നത്. കാരണം ഇതൊക്കെ നമ്മൾ എന്തിലും പറയുന്നുണ്ട്, നമ്മളെ വേദങ്ങളിൽ പറയുന്നതാണ് അല്ലെ. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അപ്പൊ അവര് എന്താ ചിന്തിക്കുന്നത്? ഇന്ദ്രിയ സുഖപൂർത്തിക്കും അല്ലെങ്കിൽ ഐശ്വര്യ ജീവിതമാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠമായിട്ട് വേറെ ഒന്നുമില്ലെന്നാണ് അവർ വിചാരിക്കുന്നത്. അവര് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടും അടുത്തൊരു ജന്മം, നല്ലൊരു ജന്മം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ അവരെന്ത് ചെയ്യും? ഈ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഫലാപേക്ഷയോടെ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ ഇന്ദ്രിയ സംതൃപ്തിക്കും അല്ലെങ്കിൽ ഐശ്വര്യമായ ഒരു ജീവിതത്തിനും വേണ്ടിയിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ധാരണ എന്താണ്? ഇതിനേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ള ഒന്നുമില്ല എന്നാണ് അവര് വിചാരിക്കുന്നത്. സാധാരണ മനുഷ്യർ അറിവില്ലായ്മ കാരണം വേദങ്ങളുടെ കർമ്മകാണ്ഡങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന ഫലേച്ഛാപൂർവങ്ങളായ കർമ്മങ്ങളാൽ അവർ എത്രയും ആസക്തരാകുന്നു. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണാവബോധത്തോടെ സുനിശ്ചിത കർമ്മങ്ങളിൽ മനസ്സുറപ്പിക്കാൻ പ്രയാസം കൂടെ. അപ്പൊ ഈ വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലെ അത്തരത്തിലുള്ളവര് അറിവില്ലായ്മ കൊണ്ട് ആകൃഷ്ടരാകും, അതിൽ ആസക്തരായി പോകും. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് എന്ത് പ്രയാസമാണ്? കൃഷ്ണാവബോധത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് പ്രയാസം കൂടുതലായിരിക്കും. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ ഈ ഭൗതികമായ ഐശ്വര്യങ്ങള്, സുഖങ്ങളില് അത്യാസക്തരുള്ളവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് അതിന്റെ സുഖങ്ങളിലാണ് നമുക്ക് ആസക്തി എങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും സമാധാനമായിട്ട് ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ളൊരു നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാവില്ല. കാരണം നമ്മൾ എന്താണ്? നമ്മളെപ്പോഴും അതിനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ത്രൈഗുണ്യ വിഷയ വേദ നിസ്ത്രൈഗുണ്യാഭവാർജുന നിർദ്ദന്തോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ ഏതൊക്കെയാണ്? സത്വ രജോ തമോ ഗുണങ്ങള്. ഈ ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അതിക്രമിക്കാൻ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ദ്വന്ദ്ങ്ങളിൽ നിന്നും ഈ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായിട്ട് ആത്മാവിൽ മനസ്സുറപ്പിക്കണം. അപ്പൊ ഈ 3 വിഷയങ്ങളെ അതിക്രമിക്കാനായിട്ട് ശ്രമിക്കണം. അർജുനൻ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്ന് കൃഷ്ണൻ ഉപദേശിക്കാണ് ഇവിടെ. അതിനായുള്ള ആദ്യത്തെ കാൽവെപ്പാണ് എന്ത്? ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ നിരീക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. ഇവിടെ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ അതീന്ദ്രിയമായ ഒരു മേഖലയിലേക്ക് ഉയരണം എന്ന് ആണ് ആര് ഉപദേശിക്കുന്നത്? ഭഗവാൻ ഉപദേശിക്കുന്നത്. അതിനായിട്ടുള്ള ആദ്യത്തെ കാൽവെപ്പാണെന്ത്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം. നമുക്കൊരു അതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയും അല്ലെ. അതായത് ഭഗവാനെ കുറിച്ച്, സർവോന്നതമായ ഒന്നിനെ കുറിച്ച് അറിയാനുള്ള ഒരു ആഗ്രഹം. അപ്പൊ നമുക്ക് എന്താണ്? അങ്ങനെ ആഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്? നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുകയാണ്. അപ്പൊ നമ്മള് ഈ സുഖ ദുഃഖങ്ങള്, ശീതോഷ്ണങ്ങള്, ആ ദ്വന്ദ്ങ്ങളെ നമ്മൾ നേരിടാനായിട്ട് നമുക്ക് പരിശീലിക്കണം. അങ്ങനെ നമുക്ക് ലാഭവും നഷ്ടവും എന്നൊക്കെ പറഞ്ഞ അതിനുള്ള ആ ഉത്കണ്ഠകളിൽ നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. അങ്ങനെ എന്ത് സാധിക്കണം? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് എന്ത് സാധിക്കണം? ആ ഒരു അതീന്ദ്രിയ അവസ്ഥ തന്നെത്താനെ ലഭ്യമാകുകയും ചെയ്യും.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃദ്ധി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. കുറെ എടുത്തു കഴിഞ്ഞാലേ നമുക്കൊന്നും കേറൂല. കുറച്ചധികമായി ഒരു 20-25 ശ്ലോകത്തിനപ്പുറത്ത് കപ്പാസിറ്റി കുറയും നമുക്ക്. എന്ന് വെച്ചാൽ ഇത് അങ്ങനത്തെ കാര്യങ്ങളല്ല പറഞ്ഞു പോകണം. ചിലത് നമുക്ക് കേൾക്കുമ്പോ അത്രയും തോന്നുന്നുണ്ടാവില്ല. അപ്പൊ അത് നമുക്ക് ഇരിക്കാൻ പറ്റും. അല്ലാത്തതാകുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും അല്ലേ? അതെ, നമ്മുടെ മനസ്സിൽ കയറണ്ടായി നമ്മുടെ അത് പറയണതാണ്, ഒരു 45 മിനിറ്റ് 50 മിനിറ്റിനുള്ളിൽ നമുക്ക് ശ്രദ്ധ പിടിച്ചു നിർത്താൻ പറ്റില്ല. അത്രയും നമുക്ക് പിന്നെയും പറ്റും. അതിനപ്പുറത്തേക്ക് നമുക്ക് പറ്റില്ല. പിന്നെ നമ്മൾ കേൾക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഞാൻ നിങ്ങളോട് ഇല്ലേ ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അഥവാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഒന്ന് തിരിച്ചു വരാൻ വേണ്ടിട്ടാ. മാതാജി പറയുന്നത് നോട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. അതെ. നമ്മൾ എത്ര വരെ നോക്കിണ്ടായിരുന്നു? 9 വരെ നോക്കി തോന്നുന്നു അല്ലേ? 9 വരെ നോക്കുന്നുണ്ട്. 10ാമത്തെ ആത്മാവിന്റെ സവിശേഷതകള് കുറെ പറഞ്ഞു നമ്മൾ ഇന്നു അല്ലേ? ഇന്നലെയും പറഞ്ഞു, ഇന്നും പറഞ്ഞു. ആത്മാവിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആത്മാവിന് നാശമില്ല, ആത്മനാശമില്ല, അനശ്വരമാണ്. പിന്നെ മുറിക്കാൻ പറ്റില്ല. മുറിക്കാൻ അഗ്നി കൊണ്ടോ ഇതുകൊണ്ടോ വെള്ളം കൊണ്ടോ ഇതുകൊണ്ടോ മുറിക്കാൻ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറും എന്ന് പറഞ്ഞല്ലേ? നമ്മൾ കുറെ പറഞ്ഞു. അത് പ്രത്യേകിച്ച് എടുത്തിട്ട് പറയണ്ടല്ലോ ആത്മാവിന്റെ സവിശേഷതകള്. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് യുദ്ധം ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടി വരുന്നത് എന്ന് പറയാൻ കാരണം എന്താണ്? ക്ഷത്രിയന്റെ ധർമ്മം. അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അല്ലെ? അത് ചെയ്യാതിരുന്നാലാണ് അർജുനന് നരകം പോകേണ്ടതായിട്ട് വരുന്നത്. ക്ഷത്രിയൻ എന്ന വാക്കിന് എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? നാശത്തിൽ നിന്ന് ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ. ഉപദ്രവം രക്ഷപ്പെടുത്തുക. അപ്പൊ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല് ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുത്തവൻ, അല്ലെങ്കിൽ മുറിവിൽ നിന്ന് രക്ഷപ്പെടുത്തവൻ. ക്ഷത്രിയൻ വെച്ചാൽ മുറിവ് എന്നാണ് പറയണത് അല്ലെ? പറയാം നമുക്ക് ക്ഷത്രിയൻ എന്ന് പറഞ്ഞ. 2 തരത്തിലുള്ള സ്വധർമ്മം ഏതൊക്കെയാണ്? ഒന്ന് വർണ്ണാശ്രമ ധർമ്മം. അതായത് നമ്മള് മുക്തിക്ക് മുന്നുള്ള കർമ്മങ്ങൾ ചെയ്യുക. അതായത് നമുക്ക് 2 തരത്തിൽ പറയാം. ഒന്ന് മുക്തിക്ക് മുന്നും ഒന്ന് മുക്തിക്ക് ശേഷവും. മുക്തിക്ക് മുന്ന് വരുമ്പോ ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് സ്വധർമ്മം എന്ന് വെച്ചാല് വർണ്ണാശ്രമ ധർമ്മങ്ങൾ. നമുക്ക് ഓരോരുത്തർക്കും പാലിക്കേണ്ടതായിട്ടുള്ള സ്വധർമ്മങ്ങളുണ്ട്. അത് നമ്മൾ പാലിച്ചു പോകുക. അതാണ് ഒന്നാമത്തത് സ്വധർമ്മം. 2 തരത്തില്. ഒന്നാമത്തത് വർണ്ണാശ്രമ ധർമ്മങ്ങള്. 2 മുക്തിക്ക് ശേഷമുള്ള സ്വധർമ്മം എന്ന് പറയുന്നത് ഏതാണ്? ആത്മീയമായിട്ടുള്ള ധർമ്മം. ഭഗവാന് സേവനം ചെയ്യുന്നത് ആത്മീയമായിട്ടുള്ളത്, ഭഗവത് സേവനം മാത്രം. അതിന് മുന്നുള്ള സ്വധർമ്മം എന്ന് പറയുന്നത് ഏതാണ്? വർണ്ണാശ്രമ ധർമ്മങ്ങള്. നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നമ്മൾ എന്താണ് ജോലി ചെയ്യുക, നമ്മളുടെ കുടുംബം നോക്കുക, നമ്മളെ ചുറ്റുപാട്, നമ്മളെ ഒരു മാനവ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ആ മനുഷ്യനായിട്ട് നമ്മളെ ചുറ്റുപാട് നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ടോ അതെല്ലാം എന്തിൽ വരും? സ്വധർമ്മത്തിൽ വരും. ആ സ്വധർമ്മം മുക്തിക്ക് ശേഷം വരുമ്പോ അതെന്താവും? ആത്മീയമാവുക കർമ്മമായിട്ട് മാറും. ക്ലിയർ ആയത് എല്ലാവർക്കും? അടുത്തത്, യാദൃശ്ചികമായ യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം എന്താണ്? അവർക്ക് വേണ്ടി തുറക്കപ്പെടുന്നുണ്ട്. അതെ, കാരണം യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാല് ക്ഷത്രിയന്മാർക്ക് എങ്ങനെയാണ്? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറന്നിരിക്കും. അതുകൊണ്ട് അവർക്ക് സന്തോഷമാണ്. കാരണം ഞാൻ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നേരെ എന്ത് ചെയ്യാൻ സാധിക്കും? സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ കുറെ യാഗങ്ങളും യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് വേണം പുണ്യങ്ങൾ നേടി സ്വർഗത്തിൽ പോകാനായിട്ട് അല്ലെ? പക്ഷെ ഇത് പെട്ടെന്ന് തന്നെ സാധിക്കും. അതുകൊണ്ടാണ് അവർക്ക് സന്തോഷം. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യും. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അതിന്റെ ഫലം സന്തോഷാണോ? ആവശ്യമില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? കൃഷ്ണാവബോധ പ്രവർത്തനത്തിന് എന്തില്ല? നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിൽ ഇല്ല എന്ന് പറഞ്ഞു അല്ലെ? എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കില്ല?
ആഗ്രഹിക്കുന്നു. എങ്ങനെയുള്ളവർക്കാണ് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കാത്തത്? ഭൗതിക അതാണ്. വിഷയം ഭൗതിക വിഷയങ്ങളിൽ സംശയം. അങ്ങനെ ഒരു സെന്റൻസ് പറഞ്ഞല്ലോ. ഭൗതിക ആശ്വാസത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്ക് 44 പറയുന്നുണ്ട്. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവത്തിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താനായിട്ട് സാധിക്കില്ല. അതായത് ഭൗതിക വിഷയങ്ങളിൽ അത്യാസക്തിയുള്ളവർക്ക്, അതിന്റെ ഇന്ദ്രിയ സന്തോഷം ആഗ്രഹിക്കുന്നവർക്കൊന്നും ഭഗവാന്റെ സേവനം ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ടുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല, സാധിക്കില്ല. വേദങ്ങളുടെ മുഖ്യ വിഷയം എന്താണ്? ഭൗതിക പ്രകൃതികളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അത്രയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ? അത് വരല്ലേ എടുത്തിട്ടുള്ളൂ? ഉത്തമമായ വേദാന്തി ആരാണ്? അതുവരെ എടുത്തിട്ടുണ്ട്. അത്രയല്ല. അപ്പൊ വേദങ്ങളുടെ മുഖ്യ വിഷയം 18 വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇത് നോക്കി അല്ലെ? അതിൽ കുറെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ.